ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഈ വീടിൻ്റെ പൈപ്പ് അടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ഫുൾ വീഡിയോ ഇട്ടുണ്ടായിരുന്നു വെട്ടിപ്പൊളിക്കുന്ന സമയത്തുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ പോയി കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ത്രീ ബേസിൻ്റെ വീടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടി വി വെച്ചിട്ടുള്ളൂ കേട്ടോ, വലിയ ലെവലിലൊന്നുമില്ല. കാരണം ഒരു ചെറിയൊരു ഏവറേജ് ഒരു 1800 ആ റേറ്റിലുള്ള ഒരു സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഡി ബി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡി ബി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരിക്കലും ഒരു വീടിൻ്റെ കോർണറിലൊന്നും കൊണ്ടുപോയി വെക്കരുത്. എപ്പോഴും നമ്മളൊരു മധ്യത്തിൽ, അതായത് സെൻറ്റർ ഭാഗത്ത് വെക്കുക. അത് കിച്ചൻ്റെ ഏരിയയിൽ ആ ഭാഗങ്ങളിലായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ വയറ് ഒരുപാട് ലാഭിക്കാം. ഞാൻ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉദാഹരണം പറഞ്ഞപ്പോൾ ഇതിപ്പോൾ കിച്ചനാണ്, ഈ കാണുന്ന ഏരിയ കിച്ചനാണ്. ഇത് കിച്ചനും ഇതിൻ്റെ അപ്പുറത്തുള്ളത് വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെ ഡൈനിങ് ഹാള് വരുന്നത്, ഈ ഭാഗത്താണ് ഇപ്പോൾ ഡൈനിങ് ഹാള് വരുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് വെക്കണോണ്ട് എല്ലാം കൊണ്ടും ഈ ഭാഗത്താണ് ഡി ബിക്ക് ഏറ്റവും കൂടുതൽ വയർ ലാഭമുള്ളത്. രണ്ട് ഏരിയയാണ്, ഒന്ന് ഈ ഏരിയ, ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ സ്പേസും. അപ്പോൾ ഈ സ്പേസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് നമ്മളവിടെ ഡി ബി കുത്തിപ്പൊളിക്കുമ്പോൾ അത്രയും ഭാഗം നമ്മൾ ബീമുള്ളതുകൊണ്ട് അവിടെ കുത്തിപ്പൊളിക്കാൻ നിന്നില്ല. നമ്മളെപ്പോഴും ഈ ഭാഗത്ത് മധ്യഭാഗത്താണ് കുത്തിപ്പൊളിച്ചെടുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ജസ്റ്റ് ഇതിന് ബാക്ക് ഫുള്ളായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചേരാം. ചെറിയൊരു വീടായിരിക്കും, പെട്ടെന്ന് ഞാൻ നേരത്തെ വെട്ടിപ്പൊളിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഫുള്ളായിട്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഡി ബിയുടെ ഭാഗം വരുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. നമ്മൾ ഡി ബിക്ക് ഈ ഭാഗത്തേക്ക് ഇട്ടിരിക്കുന്ന പൈപ്പിൻ്റെ എണ്ണം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ 1-inch പൈപ്പ് ഇട്ടിരിക്കുന്നത്, 12 പൈപ്പ് 1-inch, അതായത് 25-ൻ്റെ 12 പൈപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ 20-യുടെ പൈപ്പ് 5 പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഓരോ സെക്ഷൻ ആക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ 20-യുടെ പൈപ്പ് 5 പൈപ്പ് വരാൻ കാരണം ഇവിടെ താഴ്ഭാഗത്ത് 2 ബെഡ്റൂമാണ് ഉള്ളത്, ബാക്കി മോൾ ഭാഗത്താണ് 2 ബെഡ്റൂം ഉള്ളത്. അത് മോൾ ഭാഗത്തേക്കുള്ളത് മോൾ ഭാഗത്തേക്ക് സെപ്പറേറ്റ് ഡി ബി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ബെഡ്റൂമിലൊക്കെ, ഇപ്പോൾ സാധാരണ ഇപ്പോൾ നിലവിൽ ഒരു ബെഡ്റൂമിൽ ഇപ്പോൾ ഒരു കുറച്ച് പ്ലഗ് പോയിൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 25-ൻ്റെ ഒറ്റ പൈപ്പ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇവിടെ ഒരുപാട് പ്ലഗ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ പ്ലഗ് ഉണ്ട്, അതേപോലെ ഈ സൈഡിൽ പ്ലഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ടൊരു 20 കൂടി അഡീഷണൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം വയർ ഒരുപാട് ഒരു കാരണവശാലും ടൈറ്റ് വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് ഇപ്പോൾ 1-inch, ഒരു 25, ഒരു 20 ഒരു റൂമിൽ നിന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ റൂമിൽ 2 പൈപ്പോളം വരും. അപ്പോൾ എന്താ വെച്ചാൽ 2 പൈപ്പ് തന്നെ അവിടെ നിന്ന് തന്നെ 2 പൈപ്പ് അടിയിൽ വരുന്നുണ്ട്. അപ്പോൾ 2 പൈപ്പോളം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പൈപ്പ് കുറച്ച് എണ്ണം കൂട്ടിയാലും നമ്മൾ വയറിടുന്ന വയർ ഒരു കാരണവശാലും തിക്കനസിൽ അതായത് പൈപ്പിൽ ഫുള്ള് ടൈറ്റായി വരാൻ പാടില്ല. എപ്പോഴും പൈപ്പിൽ എപ്പോഴും വയർ ഫ്രീ ആയി കിടക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഡിബിയുടെ ഈ സൈസ് കംപ്ലീറ്റ് പൈപ്പ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പല വീഡിയോയിലും പറയാറുള്ളതാണ്, ഡി ബി മെറ്റൽ ബോക്സും ഞങ്ങൾ ടേപ്പ് കഴിഞ്ഞിട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ മെറ്റൽ ബോക്സ് ഒന്നും വെക്കാത്തത്, എല്ലായിടത്തും ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡബിൾ സൈഡ് സ്റ്റെപ്പ് മോഡൽ മെറ്റൽ ബോക്സാണ് വരുന്നത്. ഇതിൽ ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ നിലവിലിട്ടുണ്ട്. പല സബ്സ്ക്രൈബേഴ്സും പറഞ്ഞിട്ടുണ്ട് അത് 2-ാം പണി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞങ്ങൾ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്, ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും വയറിംഗ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇത് മെറ്റൽ ബോക്സ് വെക്കുന്ന സമയത്ത് ഒന്നുകൂടി ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കൂടി ഇടാം. പിന്നെ നമ്മൾ ഡി ബി ഈ ഭാഗത്ത് വരുന്നതുകൊണ്ട് നമുക്ക് മീറ്റർ ബോർഡ് നമ്മൾ വരുന്നത് ഈ ബാക്ക് സൈഡിലാണ് വരുന്നത് കേട്ടോ. മീറ്റർ ബോർഡിന് സെപ്പറേറ്റ് 2 പൈപ്പ് നമ്മൾ 25-ൻ്റെ കൊണ്ടുണ്ട്. മീറ്റർ ബോർഡിൻ്റെ ഏകദേശം ഈ ഭാഗത്താണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ 2 25-ൻ്റെ പൈപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മീറ്റർ ബോർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല, അവിടെയാണ് മീറ്റർ ബോർഡ് വരിക. അത് 3 ഫേസിൻ്റെ ക്യൂബിക്കൽ ടൈപ്പ് മെയിൻ സ്വിച്ച് വരുന്ന മീറ്റർ ബോർഡാണ് വരുന്നത് കേട്ടോ. പൈക്ക് ഇട്ടിരിക്കുന്ന പൈപ്പാണ്, അത് നേരെ ഒരു ജംഗ്ഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ ഡി ബിയിലേക്കാണ് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മളിത് 2 കോപ്പർ വരാൻ വേണ്ടി 2 3/4-inch പ്ലംബിങ്ങിൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പല സബ്സ്ക്രൈബേഴ്സും പറഞ്ഞു ഒരു 10-ൻ്റെ കോപ്പർ ഇട്ടാൽ പോരെ, എന്തിൻ്റെ 2 ഇടുന്നത്. ഞാൻ ഇപ്പോൾ ഡി ബി ആണെങ്കിലും സിംഗിൾ ഫേസ് ഡി ബി ആണെങ്കിലും നമ്മൾ 2 കോപ്പർ ഡി ബിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ 1 കോപ്പർ ഇട്ടിരുന്നു, നമുക്ക് 2 കോപ്പർ ഇടാണ് ഏറ്റവും നല്ലത്. കാരണം എർത്ത് എന്ന് പറയുന്നത് മസ്റ്റാണ് ഒരു വീടിന്. അപ്പോൾ നമ്മൾ 2 കോപ്പർ 2 എർത്ത് ബാറിൽ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ലിങ്ക് ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ മറ്റേ എർത്ത് ബാറിൽ നിന്ന് രണ്ട് എർത്ത് ബാർക്ക് നമുക്ക് ലിങ്ക് ചെയ്യും ചെയ്യാം. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ഞാൻ ഇടുന്ന രീതി എന്ന് പറയുന്നത് 2 കോപ്പർ ഇടും. പിന്നെ അതേപോലെ മീറ്റർ ബോർഡിന് ഒരു കോപ്പർ സെപ്പറേറ്റ് ഇടും കേട്ടോ. എന്നിട്ട് നമ്മൾ പുറത്ത് ഒരു എർത്ത് ബെഞ്ച് വെച്ചിട്ട് അതിനാണ് പിന്നെ എർത്ത് സെപ്പറേറ്റ് നമ്മൾ ബാറ് വെച്ചിട്ടാണ് അപ്പുറത്തെ ഇതിൽ കണക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോപ്പറിൻ്റെ പൈപ്പേ സാധാരണ രീതിയിൽ നമുക്ക് കോപ്പർ ഇട്ടച്ച് പോകണമെങ്കിൽ ചെയ്യാം. പക്ഷേ നമ്മൾ തേപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ വരികയാണെങ്കിൽ കോപ്പർ ചിലപ്പോൾ കാണില്ല. ചില സ്ഥല സൈറ്റിലൊക്കെ അനുഭവം ഉള്ളവർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കോപ്പറിൻ്റെ പൈപ്പ് മാത്രം ഇട്ടച്ചിട്ട് ഒരു കമ്പി ഇട്ടച്ചൊക്കെ ചെയ്യുക. പിന്നെ വയർ വലിക്കുന്ന സമയത്ത് കോപ്പർ വലിക്കുക ചെയ്യാറ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞു ഡി ബി വെക്കുന്ന ഏരിയ ഈ ഭാഗത്താണെന്ന് പറഞ്ഞാൽ ഞാൻ കാരണം ഒന്നുകൂടി ഞാൻ വിവരിച്ചു തരാം.
ഇതിൻ്റെ സൈഡിൽ ഒരു ബെഡ്റൂമാണ്, ഇതിൻ്റെ സൈഡിലും ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് അവിടെ വാട്ടർ ഹീറ്റർ രണ്ട് ബെഡ്റൂമിൽ വാട്ടർ ഹീറ്ററിൻ്റെ രണ്ട് ബെഡ്റൂമിൽ എ സി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്നുള്ള ദൂരം നിങ്ങൾക്ക് കാണും, മനസ്സിലാക്കാൻ പറ്റും. വയർ ഇത്രേ കൊണ്ടുവരേണ്ടേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ കിച്ചൺ വരുന്നത്, കിച്ചണിന് ഏകദേശം അഞ്ചാറ് സെക്ഷനോളം വരും. വർക്ക് ഏരിയ, മോട്ടർ, കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതും നമുക്ക് ഇവിടുന്ന് ഈസിയാണ്, കാരണം ഇത്രയും ദൂരത്തിനുള്ള വയർ കംപ്ലീറ്റ് നമുക്ക് ഇവിടുന്ന് കൊണ്ടുവരാൻ പറ്റും. പിന്നുള്ളൊരു ഇത് വരുന്നത് അപ്പുറത്ത് സിറ്റിങ്ങും ഇപ്പുറത്ത് സ്റ്റെയർകേസ് റൂമുമാണ്. അപ്പോൾ ഇവിടുന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ആക്സസ് ഇവിടെയാണ്. ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു കോർണറിലാണ് കൊണ്ടു വെക്കും. ഇപ്പോൾ ഡൈവ് സിറ്റിംഗ് ഹാളാണെങ്കിൽ സിറ്റിംഗ് ഹാളിൻ്റെ ഉള്ളിലാണ് കൊണ്ടു വെക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ സിറ്റിംഗ് ഹാളും ഇതും മാത്രമേ ഇതിന് ലാഭമായിട്ട് വരുള്ളൂ. ബാക്കി എല്ലാ കിച്ചൻ്റെ ഏരിയ എല്ലാ ഭാഗങ്ങളും നമ്മൾ ആ ദൂരത്തേക്ക് വയർ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് വയറിന് ഒരുപാട് നീളം കൂടും, അപ്പോൾ ഒരുപാട് കോസ്റ്റ് കൂടുതലാണ്. പിന്നെ അതിനനുസരിച്ചുള്ള നമ്മൾ കേജിലെ വയറിടാൻ ശ്രമിക്കണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് എപ്പോഴും അതിൻ്റെ മധ്യത്തിൽ കൊണ്ടു വെച്ചിട്ട് അവിടെ ആണെങ്കിൽ കാണുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് വെക്കാം. ചില കിച്ചണിലൊക്കെ ചിലപ്പോൾ സ്റ്റെയർകേസിൻ്റെ സൈഡ് കൂടി ഒക്കെ ചിലപ്പോൾ കിച്ചൻ്റെ കോണിക ഈ സിറ്റിംഗ് ഹാളിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നവർക്കാണെങ്കിൽ വേണമെങ്കിൽ കോണിൻ്റെ അടിയിലൊക്കെ വേണമെങ്കിൽ കൊണ്ടുവെക്കാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എപ്പോഴും കിച്ചൻ്റെ ഭാഗത്തും പെട്ടെന്ന് വയർ എടുക്കുന്ന ഭാഗത്തും വേണം നമ്മൾ ഡി ബി കൊണ്ടു വെക്കാൻ. ഇവിടെ പിന്നെ നമ്മൾ ഇൻവെർട്ടറിനെ സപ്പറേറ്റ് ആർ സി ബി വെക്കുകൊണ്ട് ഡി ബി തന്നെ സെറ്റ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. സപ്പറേറ്റ് ഡി ബി വെക്കുന്നില്ല, അത്ര വലിയ വീടൊന്നും അല്ല, അതുകൊണ്ടുതന്നെ നമ്മൾ അതിൽ സപ്പറേറ്റായി കൊണ്ടുപോകുന്നുണ്ടാവും. പിന്നെ മുകളിലേക്ക് നമ്മളൊരു മുകളിൽ വെക്കുന്ന ഡി ബി ഇവിടെ സപ്പറേറ്റായിട്ട് പൈപ്പ് കൊണ്ടുപോയി മുകളിൽ ഹോൾ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട മുകളിൽ തന്നെയാണ് അവിടെയാണ് ആ വാണ് ഭാഗത്താണ് ഡി ബി വരുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടെ ഹോൾ അടിച്ച് നേരെ വേറെ പൈപ്പ്, രണ്ട് പൈപ്പ്, രണ്ട് ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ഒരു വയറിങ്ങിൽ ജസ്റ്റ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ബെഡ്റൂമിൽ രണ്ട് പൈപ്പ് ഇടണമെന്ന് പറയാൻ നിർബന്ധിക്കുന്നില്ല. സെക്ഷനാൾ ഒരുപാടുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ ഒരു പ്ലഗ് വരുന്നുണ്ട്, അതേപോലെ ഇവിടെ പ്ലഗ് വരുന്നുണ്ട്, അവിടെ പ്ലഗ് വരുന്നുണ്ട്. പിന്നെ ഈ ബാത്റൂമിൻ്റെ ഈ സൈഡിൽ പ്ലഗ് വരുന്നുണ്ട്, ബാത്റൂം അല്ല കേട്ടോ, ഇവിടെ പ്ലഗ് വരുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ബാത്റൂമിൽ പ്ലഗ് ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് പ്ലഗും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അപ്പോൾ നമുക്ക് പൈപ്പിൽ ഒരുപാട് തിക്നെസ് കൂടും. അപ്പോൾ നമുക്കതിന് വാട്ടർ ഹീറ്റർ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒരു പൈപ്പ് കൂടി കൊണ്ടുപോകുന്ന റിസ്ക്കാണ്. അപ്പോൾ പലർക്കും കൊണ്ടുപോകുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഫൂട്ട് ലാമ്പ് വെക്കുമ്പോൾ ചെറിയ രീതിയിൽ ഇൻഡക്ഷൻ കത്തിന് കാണാനുണ്ടാവും. ചില വീടുകളിലൊക്കെ പോയാൽ കാണാൻ പറ്റും, ചെറുതായിട്ട് ഇങ്ങനെ മിന്നി കത്തുണ്ടാവും. അതിപ്പോൾ നമ്മുടെ സീറോ വാട്ട് ബൾബൊക്കെ ഇങ്ങനെ കത്തുണ്ടാവും. അതിങ്ങനെ ഈ വയറത്ത് ഒരുപാട് തിക്കി നടക്കുകൊണ്ടാണ് അവിടെ ഇൻഡക്ഷൻ വരുന്നത്. ഫ്രീ ആയി കിടക്കുമ്പോൾ ആ വീട്ടിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വീട്ടിൽ അങ്ങനെ ഒരു കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഇവിടെ ആണ് ഇതിൻ്റെ സിറ്റിംഗ് വരുന്നത്. അപ്പോൾ ടി വിയും കാര്യങ്ങളും സി സി ക്യാമറ വൈഫൈ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പൈപ്പ് ഇട്ട് നമ്മൾ ഒന്നരഞ്ച് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ ടി വിൻ്റെ എച്ച് ഡി എം ഐ കേബിളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒന്നരഞ്ച് ഇട്ടൊക്കെയുണ്ട്. പലരും പറഞ്ഞു രണ്ടിഞ്ച് ഇടായിരുന്നില്ലേ, നമുക്ക് രണ്ടിഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നരഞ്ച് ഇട്ടാൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ വലിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതൊക്കെ വരുന്നത് സി സി ക്യാമറ പൈപ്പൊക്കെ കാര്യങ്ങൾ ഇതിലിട്ട് കേട്ടോ. ആ സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ പലരും ഒരുപാട് കമൻറ്റ് പറഞ്ഞത് താങ്കൾ എന്തിനാണ് ഈ മുക്കാലിഞ്ചിൻ്റെ പൈപ്പിലാണ് ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് കൂടിയൊക്കെ ഇങ്ങനെ ക്ലാമ്പ് അടിച്ച് കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഈ സൈറ്റിലാണ് ആദ്യമായിട്ട് ഞാനിത് ചെയ്യുന്നത്. എനിക്കിത് ചെയ്തിട്ട് നല്ല രീതിയിൽ ഗുണമുണ്ട്. കാരണം മറ്റേത് കമ്പി കെട്ടുന്ന പലരും സമയം വേസ്റ്റാണ്, ഒരിക്കലുമില്ല. ഇത് കമ്പി കെട്ടണക്കാളിൽ എളുപ്പമാണത്. മറ്റേത് കമ്പി കെട്ടുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ കോർത്ത് കോർത്ത് അടിക്കുമ്പോൾ ഒരുപാട് സമയം പോവുകയാണ്, പിന്നെ അത് ഇങ്ങോട്ട് പോരും ചെയ്യും. ഇതാകുമ്പോൾ അവിടെ സ്ട്രോങ് ആയി നിൽക്കും. ഈ ക്ലാമ്പിന് വലിയ പൈസ ഒന്നുമില്ല, ചെറിയ രീതിയിലുള്ള പൈസ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ആ പൈപ്പ് അവിടെ കറക്റ്റായിട്ട് നിൽക്കും ചെയ്യും. പിന്നെ ഇവർ കലവ് അടിക്കുന്ന സമയത്ത് ആ പൈപ്പ് വൈബ്രേറ്റ് അടിക്കില്ല, കറക്റ്റായിട്ട് അവിടെ ലോഡായി നിൽക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാട്ടോ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. നമുക്ക് അവിടെ കോണിംബെല്ല് വരുന്നുണ്ട് ആ ഭാഗത്തട്ടോ. അപ്പോൾ അവിടെ ജംഗ്ഷൻ കൊടുത്തുകയാണ്, ആ ഭാഗത്ത് കൂടിയാണ് നമ്മൾ കോണിംബെല്ല് വരുന്നത്. അപ്പോൾ കോണിംബെല്ലിന് അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നുട്ടോ. അപ്പോൾ ഇവിടുന്ന് ക്ലാമ്പും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ താഴ്ഭാഗത്ത് കറക്കിയിട്ട് നിർത്തിക്കുകയാണ്. ഇനി ബാക്കിയുള്ള സെഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഡി ബി വെക്കുന്ന സമയത്ത്, ബാക്കിയുള്ള ആ ഡി ബി വെക്കുന്ന മെറ്റൽ ബോക്സ് വെക്കുന്ന സമയത്ത് ഒരു വീഡിയോയും ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ഇതിൻ്റെ മോൾ ഭാഗത്ത് കുറച്ച് കട്ടിയാണ്, മോൾ ഭാഗത്ത് മുട്ടും പല എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്ന കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പ്ലംബിങ്ങിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നല്ല, നമ്മൾ പ്ലംബിങ് ഇലക്ട്രിക്കലൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഓരോ സെക്ഷനായിട്ടാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ, ബൈ, ഹാരിസ്.